ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരു ട്രെയിൻ എങ്ങനെയാണ് ഓടിക്കുന്നത്, ആ ട്രെയിൻ ഡ്രൈവറുടെ കൂടെ നമുക്ക് കുറച്ച് നേരം എങ്ങനെയാണ് ട്രെയിൻ ഓടിക്കുന്നതെന്നും ഡ്രൈവറുടെ കൂടെ നമുക്ക് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാം. നമുക്ക് എൻജിൻ്റെ ട്രെയിൻ ഓടിക്കുന്ന ഭാഗമൊക്കെ കാണാം. ഇതാണ് നമ്മളുടെ ട്രെയിന്. ഇത് ട്രെയിനിൻ്റെ മുൻവശം. ഇത് ട്രെയിനിൻ്റെ ബാക്കി 3 വശങ്ങളാണ്. ഈ കാണുന്ന 3 വശങ്ങളാണ് ട്രെയിനിൻ്റെ. അപ്പോൾ ഈ ഡ്രൈവർ വരുന്നതേ ഉള്ളൂ. ഡ്രൈവർ എത്തിയിരിക്കുന്നു. മൂത്രമൊഴിക്കാൻ പോയാ? സോറി ഡ്രൈവർ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ വണ്ടി ഓടിക്കാൻ സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സാറെ, ഹോൺ അടിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ സാർ? സാറേ, എങ്ങനെയാ ഹോൺ അടിക്കുന്നത്? അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ, ഡ്രൈവറിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ അതിനകത്ത് കയറി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. സാർ, നമ്മൾ സ്റ്റേഷനിലെത്തുമ്പോൾ അനൗൺസ് ഒക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ സ്ഥിരമായി സാറ് ഒരുപാട് നേരമൊക്കെ ഈ അനൗൺസ്മെൻ്റൊക്കെ കേൾക്കാറുണ്ട്, വണ്ടി വരുന്നതും വണ്ടിയുടെ പേരും നമ്പറൊക്കെ. അപ്പോൾ ഈ അനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ സാറേ? ഒന്ന് പറഞ്ഞു തരുമോ സാർക്ക് അറിയുകയാണെങ്കിൽ? ഈ അനൗൺസ്മെൻറ്റ്, നമ്മൾ ട്രെയിൻ വരുന്ന അനൗൺസ്മെൻ്റ് ഇല്ലേ, അതറിയോ? അതാണോ? ഇത് എവിടേക്ക് പോകുന്ന വണ്ടിയാ? കൊല്ലത്തേക്കാ? എവിടെന്നാ കൊല്ലത്തേക്ക് പോണത്? തൃശ്ശൂരിന്നോ? സാറൊന്ന് ഉറക്കെ പറയാമോ? നമുക്ക് കറക്റ്റ് ക്ലിയർ ആയി കിട്ടുന്നില്ല. എവിടെന്ന് പോകുന്ന വണ്ടിയാ? ഡ്രൈവർ സ്റ്റേഷനിൽ നിന്നാ? ഓക്കെ സാർ, വണ്ടി എന്നാ എടുത്തോ സാറേ. എടുക്കാറായത് ഒന്നും സമയം അല്ലേ? ഒന്ന് ഫോൺ അടിച്ച് സ്റ്റാർട്ട് ചെയ്ത് എടുത്തോളൂ സാർ. സാറേ, അത് ഏതാ വണ്ടി? ട്രെയിനിൻ്റെ പേരെന്താ സാറേ? നേത്രാവതിയാണോ? ഓക്കെ സാർ, ഞങ്ങളോടൊപ്പം ഇത്രയും നേരം സഹകരിച്ചതിന് വളരെയധികം സന്തോഷം സാർ. താങ്ക് യു സാർ. ഓക്കെ, നമസ്കാരം. താങ്ക് യു സാർ. താങ്ക് യു.